വെൽക്കം ബാക്ക് ഫ്രം ദുബായ്സ് കിച്ചൺ. ഇത് രസമാണെന്നറിയാം, അടിപൊളി കിച്ചണൊക്കെ. ഇത്രയും നല്ല അടിപൊളി കിച്ചൺ എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യാതിരിക്കണേ എങ്ങനെയാ? രാവിലെ തന്നെ മോർണിംഗ് കോഫിയിൽ തുടങ്ങാൻ പോവാണ്. എന്നാലും ഭയങ്കര ടയർഡായി പോയി, കിടന്നുറങ്ങി. ഒരു 5 മണിക്കൂർ കിടന്ന് നമ്മൾ ഇനിയിപ്പോൾ രാവിലെ തന്നെ തുടങ്ങാൻ പോവാണ്. പിള്ളേരൊക്കെ പൂളി പോകണമെന്ന് പറഞ്ഞ് റെഡി ആയി നിൽക്കുന്ന 2 പേരുണ്ട്. അല്ലു അലീന ഞാനേ രണ്ടു പേരുടെ പൂളി പോകാൻ റെഡി ആയി നിൽക്കുക. മോർണിംഗ് വ്യൂ നല്ല രസം കേട്ടോ. പുറത്തേക്ക് സൂര്യോദയമൊക്കെ നമ്മൾ കണ്ടു. രാവിലെ ദുബായിൽ സൂര്യോദയം കണ്ടു. ഇനി രാവിലെ തന്നെ നമുക്ക് എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. രാവിലെ തന്നെ ഒന്ന് പറ്റുവാണെങ്കിൽ ഫിഷ് മാർക്കറ്റിൽ പോകണം. അത് കഴിഞ്ഞിട്ട് IMG കൊണ്ടി പോകണം. എന്തായാലും സ്റ്റാർട്ടിങ് വിത്ത് മോർണിംഗ് കോഫി. അലീന, are you ready for swimming? Yeah. Where is my Kallu? പൂളിപ്പോണ്ട് റെഡി ചെയ്ത് നിൽക്കണം രാവിലെ. നമ്മുടെ റൂമിൽ നിന്ന് ഔട്ട് സൈഡിലോട്ടുള്ള മോർണിംഗ് വ്യൂ ആണ്. പക്ഷേ ഈ ഗ്ലാസ്സിനകത്തൊക്കെ നിറയെ പൊടി ഇരിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആവുന്നില്ല. രാവിലത്തെ വ്യൂ കാണണേ. ഇവിടെ തൊട്ട് താഴെയാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ ഇരിക്കുന്നത്, മെട്രോ സ്റ്റേഷൻ. രാവിലെ 6 മണിക്ക് നമ്മൾ പൂളി പോകണമെന്ന് വിചാരിച്ചാണേ. പിള്ളേർ ബെഡിൽ കിടന്ന് നീന്തുമായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരൊക്കെ എഴുന്നേറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം 8 o'clock ആയി. നോക്കിക്കേ, ഹായ് ഹായ് പറയാമല്ലോ കേട്ടോ. ആ കണ്ട മോൺ കിറ്റീസ്. അടുത്ത 8th ഫ്ലോറിൽ പോട്ടെ. ഇതാണ് അസ്കോട്ട് പാലസ് ഹോട്ടലിന്റെ സ്വിമ്മിംഗ് പൂൾ. ഓ, ഇത് സ്മോൾ ആണല്ലേ? സ്മോൾ വൺ ആണോ? സ്മോളും ഡീപ്പും ഉണ്ടോ? ആഹാ, മോർണിംഗ് വാക്കിൽ വന്ന് കവറും തൂക്കി വന്നിട്ടുണ്ട്. ജിമ്മിൽ പോകുന്നില്ല? ഇന്നലെ കഴിച്ചതൊക്കെ തേക്കണ്ടേ? നമുക്കിത് വീണ്ടും പോകാനുള്ളല്ലേ? ആ, വീണ്ടും കഴിക്കാനുള്ളല്ലേ? മിനി, ജിമ്മിലൊക്കെ പോണ്ടേ? ആ, പൂളിലൊക്കെ കളിച്ചിട്ട് നമ്മൾ തിരിച്ചതേ ആ ബ്രിഡ്ജിൽ കൂടെ തന്നെ, സെയിം ബ്രിഡ്ജിൽ കൂടെ തിരിച്ചു പോകണം. ഓഹ്, നല്ല ചൂടായി തുടങ്ങി. ഇപ്പം നമ്മൾ ഒരു 7:30 ആയപ്പോഴാണ് പൂളിൽ ചെന്ന് ചാടിയത്. പിന്നെ ഇപ്പം 8:30 ആയപ്പോഴത്തേക്കും 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ചൂട് കേട്ടോ. ഭയങ്കര വെയിൽ. ഓപ്പൺ ഡോറും കൂടെ അല്ലേ? ഓപ്പൺ ആയതുകൊണ്ട് ഭയങ്കര വെയിൽ. കരിവാളിച്ച് ഞാൻ ഇറങ്ങി പോലില്ല. ഇവരുടെ തൊട്ടടുത്ത് ഇവരെ നോക്കിക്കൊണ്ടിരുന്ന, പക്ഷെ കരിവാളിച്ച് ഒരു പരുവാവും. നമുക്ക് രാവിലെ പുറത്ത് പോയി കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ദോശ, ഓംലേറ്റ്, എല്ലാ സാധനങ്ങളും ഇവിടെ മേടിച്ചുകൊണ്ട് വന്നേക്കാണ്. എങ്ങനെ ഡരിച്ചിട്ട ദോശ? കൊള്ളാല്ലേ? ഏത് ശരവണ ഭവനിൽ നിന്നാണോ വീണ്ടും മേടിച്ചത്? പാരഗണിയിൽ നിന്ന് തന്നെ മേടിച്ചു. ഓക്കെ ഓക്കെ, ആ ഓക്കെ. രാവിലെ ഫിഷ് മാർക്കറ്റിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് രാവിലെ തന്നെ ഫിഷ് മാർക്കറ്റിൽ പോകാൻ പറ്റിയ പിള്ളേർ പൂളി ചാടിയുണ്ട്. എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മുടെ എക്സ്പ്ലോറേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് കൺഫ്യൂഷൻ ലവിലേക്ക് പോകണോ ഫിഷ് മാർക്കറ്റിൽ പോകണമെന്ന്. എന്താണെങ്കിലും എല്ലാം കവർ ചെയ്യണം. അപ്പോൾ നമ്മുടെ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിങ്ങിന് ഇവിടെ എത്തിച്ചു. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ സാധനം നമ്മളിവിടുന്ന് അസ്കോട്ട് പാലസ് ഹോട്ടലിൽ നമ്മൾ ചെക്കൗട്ട് ആവുകയാണ്. അപ്പോൾ ചെക്കൗട്ടായിട്ട് നമുക്ക് നേരെ അബുദാബിക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് പരമാവധി ഇവിടെ കറങ്ങാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും കറങ്ങി തീർക്കണം. നമ്മുടെ സ്പോൺസേഴ്സ് റെഡിയാണ്. സ്പോൺസേഴ്സിന് പേര് മാത്രമേ ഉള്ളൂ. സ്പോൺസേഴ്സിന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് നമ്മൾ പറയുമ്പോൾ ആയിരിക്കും എല്ലാവരും സ്പോൺസർ ചെയ്യുന്നത്. സ്പോൺസേഴ്സിന് പേര് മാത്രമേ ഉള്ളൂ. വരൂ, പോകാം, ഡ്രൈവർ വണ്ടി എടുക്കൂ, ചില്ലാതെ നിൽക്ക്, എല്ലാം കവർ ചെയ്യാനുള്ളതാ ദുബായ്. ഇവർ പോലും പലതും കണ്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കറങ്ങാൻ വരുമ്പോൾ പകുതി പേര് ദുബായിൽ താമസിച്ചവർ പോലും പകുതി സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. ആ, നമ്മുടെ പെട്ടി വന്നു. ഇൻഫിനിറ്റി ബ്രിഡ്ജോ? വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ്. വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് എത്തി നമ്മൾ. നമ്മൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുബായിലെ വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിനകത്താണേ. ഇഷ്ടം പോലെ ഫിഷ് ഉണ്ട്. നമ്മൾ താഴെ കാറ് പാർക്ക് ചെയ്യുന്നിടത്ത് തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു, ഫിഷിൻ്റെ സ്മെല്ല് വരുന്നുണ്ടല്ലോ.
നല്ല ഒത്തിരി വലിയ മാർക്കറ്റ്, ഒത്തിരി ഫിഷുകളുണ്ട്. നമുക്കത് കാണാട്ടോ. ലോബ്സ്റ്റർ ഇരിക്കുന്നൊക്കെ വെച്ചിട്ട് ലോബ്സ്റ്റർ വളയും മാലയൊക്കെ അടുക്കി വെച്ചേക്കണമല്ലോ, കൊഞ്ചടുക്കി വെച്ചേക്കുന്നുണ്ടോ? എടുക്കാൻ പാടാ. ദീമേ പാറ്റയുടെ ഒക്കെ പോലെ ഇരിക്കുന്ന ഗ്രേ ഫിഷ്. ഇത് ഈ രണ്ടിനും ജീവനുണ്ട് കേട്ടോ. നെക്കിയനും ജീവനുണ്ട്. നല്ല ഫ്രഷ് സാധനം. ലോബ്സ്റ്ററിനെ കാണാനായിട്ട് ലോബ്സ്റ്ററിന്റെ പല വെറൈറ്റി, റെഡ്, ഗ്രീന്, ഗ്രേ, ഏതൊക്കെ വെറൈറ്റിയാന്ന് നോക്ക്. ഒമാനിൽ സീന്ന് പിടിച്ചോണ്ട് വരുന്ന ഫിഷാന്നാണ് അവിടെ പറഞ്ഞത്. അളിയൻസ് എന്നാ വെച്ചിട്ടാ ജീവനുണ്ട്. മിക്ക സാധനത്തിനും തന്നെ ജീവനുണ്ട്. എല്ലാം ഫ്രഷാ. ഇതെന്ത് സാധനത്? ഇതെന്ത് സാധനത്? രണ്ടുപോലെ ഇരിക്കുന്നത് ഓയിസ്റ്ററിന്റെ തന്നെ പല വെറൈറ്റി. ഇത്രയും സൂപ്പറായിട്ട് കട്ട് ചെയ്ത് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നത് മനസ്സിലായില്ല. നോർവീജിയൻ അടിപൊളി. സാൽമൺ എഗ്. This 1 kilo 50. This one 20. Oh, okay. 20 dirhams. Come here, 1 minute. എല്ലാ മീനും വാഴ തുറന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആണെങ്കിൽ ചെകിള തുറന്നു വെച്ചേക്കുന്നു. മറ്റേതിൻ്റെ എല്ലാം വായ തുറന്നു വെച്ചേക്കുന്നു. ഇതിൻ്റെ ചെകിള തുറന്നു വെച്ചേക്കുന്നു. അയ്യോ, എന്നെ കുളിപ്പിക്കും. മീനിന് വെള്ളം ഒഴിച്ച എൻ്റെ പുറത്തോട്ട്. തല മേടിക്കട്ടെ. തല ഇഷ്ടമുള്ള 2-3 പേരേ ഉള്ളൂ. ഞാനും അളിയനും ഒക്കെ. മീനിൻ്റെ തല തിന്നാൻ ഇഷ്ടമുള്ള കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അതായത് അത് തല നന്നായിട്ട് കഴിക്കാൻ അറിയണം അല്ലേ? ഞങ്ങൾ 2-3 പേരൊക്കെ ഈ തല ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്. പക്ഷെ നമുക്ക് ദുബായിൽ ഇനി അബുദാബി വരെ പോകാനുള്ളതുകൊണ്ട് നമ്മുടെ കാറിൻ്റെ അകത്ത് സ്മെല്ല് കയറ്റിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മേടിച്ച്, നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലാണെങ്കിലും നമുക്ക് അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ, ഫിഷൊക്കെ മേടിച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട്. പക്ഷെ സമയമില്ലാതായിപ്പോയി. ഇതുണ്ടോ? അക്കൂറുണ്ട്. എൻ്റെ ഒന്നും ലോബ്സ്റ്ററോട് കിട്ടേക്ക് നോക്കി. അടിപൊളി. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പിടിച്ചു തരുമോ? ഇത് ലോബ്സ്റ്ററാണോ ഞണ്ടാണോ? ഇത് ഞണ്ടാണോ? ഇത്രയും വലിയ ഞണ്ടോ? എൻ്റെ ഒമ്പോ ഞണ്ടെന്ന് എല്ലാവർക്കും ഇത് വേറെ വലിയൊരു പേര് കാണുമായിരിക്കും. പേര് വേറെ എന്തായിരിക്കും? നമ്മൾ സാധാ ഞണ്ടും ഞാൻ അവരോട് ചോദിച്ചാൽ പറഞ്ഞുതരും. കിങ് ക്രാബ്. കിങ് ക്രാബ് നമ്മുടെ ബാക്കില്. കിങ് ക്രാബ് വേണ്ട, അടിപൊളിയല്ലേ? സാധാ ക്രാബിന്റെ ഒരു 2-3 ക്രാബുകൾ കൂടിയാൽ മാത്രമേ ഇത്രയും വലിയ ക്രാബ് ആവുള്ളൂ. അടിപൊളി അല്ലേ? ഇതല്ലേ ഓക്ടോപസ്. വഴി
ദുബായിക്ക് കൊണ്ടാവോ? അബുദാബി കൊണ്ടുപോകാം. എന്നോട് ഇന്ന് വൈകിട്ട് റെഡിയാക്കാം. പറഞ്ഞ് പിടിച്ചു നിൽക്കണേ അമ്മാടെ അഭി ജാരെ ആജാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ ഞണ്ട്, അടുത്ത ഞണ്ട്. എന്റെ പെണ്ണെ മാലയിട്ട് കഴുകിട ജീവിതമുണ്ട്. അത് इंडिया से केरला से केरला से हम केरला से आप केरला से हाँ ये मुंबई से एक केरला से भी है കണ്ടിട്ട് മുംബൈ इसका फेस पूरा मुंबई जैसा मुंबई नॉर्थ इंडियन है നോർത്ത് ഇന്ത്യനെ मलालन മലയാളം മാലുമേ മലയാളം മാലുമേ ഓ ये फ्लाइट में आए फ्लाइट में ये खाने So का बहुत अच्छा fresh फ्रेश fresh yeah फ्रेश आता है बुक्स में आता है फ्रेश बॉक्स में आता है കൊടുക്ക് ये अच्छा आपका नाम क्या है मेरा नाम मोहम्मद ചൂര ഈ സംഭവമാണ് ബ്ലാക്ക് ഹമോർ ഇന്നലെ പാരഗൺ ഹോട്ടലില് आगे दिन का मॉडल है हाँ वो सस्ता है एक केजी फल है वो अच्छा है ചരിച്ച് കാണി ചരിച്ച് കാണി ഇങ്ങനെ അങ്ങനെ ഏത് വേണാലിയാ പറയൂ ഏത് വേണം നമുക്ക് എല്ലാം തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഞണ്ട് വേണമെങ്കിൽ ഞണ്ട് തരാം कितने धर्म से ये इसका पूरे का 50 है 50 50 है वो चीप है आपके लिए 40 तरह नहीं आप लापता भी जा रहे हैं डायरेक्ट नहीं हमको दूसरे से जाने के उसके आप घूमने के लिए आए इसलिए इसको ले लेके जाओ बनाने के लिए आप इधर कटिंग करके लेके जाओ सब सस्ता है नहीं ये लोग ट्रैवल कर रहे हैं खाली ट्रैवल कर रहे हैं हाँ ट्रैवल कर रहे हैं और मछली बड़ा बनाओ ओके इसका नाम है टूना ചൂര ചൂര so big one आपका नाम क्या है नहीं मेरा नाम शबाब ഷബാദ് ഇവിടെ വന്നപ്പോഴല്ലോ അതിൻ്റെ എല്ലാ മീനും മിക്കവാറും മീനായിട്ട് ഇവിടെ തന്നു വിടില്ല അടിപൊളി ഇത് ചൂര पूरा रेट वाला ये पूरा 40 नहीं 20 पूरा पूरे का हाँ, अच्छे वाला 20 kg ये ദുബായിൽ വരാണെങ്കിൽ ദുബായിൽ വരുവാണെങ്കിൽ വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല ലാഭം കേട്ടോ. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അയർലൻഡിൽ നമുക്ക് മീനെ കിട്ടാനില്ല. അതുപോലെ അബുദാബിയിൽ നിന്ന് വന്ന നമ്മുടെ അളിയനും പറഞ്ഞത് അവിടെ കിട്ടുന്നതിനേക്കാളും ഭയങ്കര ലാഭമാണ്. പെട്രോൾ അടിച്ച് ഡീസലൊക്കെ കത്തിച്ചുകൊണ്ട് കാറിൽ വന്ന് മേടിച്ചാൽ പോലും ലാഭമാണെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് നല്ല ഫ്രഷ് മീനുകളാണ്, കടലിൽ നിന്ന് വരുന്ന ഫ്രഷ് മീനുകൾ ഇവിടെ ഇരിക്കണം. നമ്മളിപ്പോൾ കണ്ടില്ല, എല്ലാം നല്ല ഫ്രഷാണ്. ഇത്രയും നേരം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് അൽമസൂഖി ഫിഷ് സ്റ്റാളാണ്. ഇതിലാണ് എല്ലാത്തിൻ്റെ ഫിഷിൻ്റെ വിലയെല്ലാം പറഞ്ഞു കേട്ടോ. പക്ഷെ നല്ല നല്ല ലാഭം കേട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ദുബായിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ദുബായിലുള്ളവരോ അബുദാബിയിലുള്ളവരോ ഉണ്ടെങ്കിൽ വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല ചീപ്പായിട്ട് നമുക്ക് ഫിഷ് കിട്ടും. അത് ബേബി ഷാർക്ക് ഈ ഫിഷിന്റെ ചെകളില്ലേ ത്രണ്ടി ആ ഇവിടെ കൂടെ ഇങ്ങനെ ഇട്ട് പിടിക്കുന്ന പറഞ്ഞത് തെരണ്ടി. ആ തെരണ്ടി ഇതുണ്ട്. ഇങ്ങനെ പിടിച്ചാൽ അങ്ങനെ എടുക്കാൻ പറ്റും. how much for कितना धर्म से इसका 10 ग्राम 1 किलो 10 धर्म 1 किलो 10 1 किलो एक कितना कितना कम से कम ढाई तो कितना केजी है? तकरीबन आएगा 3-4 3-4 केजी आएगा. 40 धर्म अच्छा फिश अच्छा फिश है. fresh है. The main thing is that it's very fresh like പാരറ്റ് ഫിഷ്. അയ്യോ അടിപൊളി സൂപ്പർ. ഇതാണ് പാരറ്റ് ഫിഷ് ഇട്ടാ. നോക്കി പാരറ്റ് അതേ കളറിൽ which country? ഫിഷ്. किधर से है ये ओमान का है ओमान फ्रेश वाटर से. हाँ ओमान सी वाटर. हाँ ओमान सी वाटर से आया है.
ഇതാണ് പാരറ്റ് ഫിഷ്. ശരിക്കും പാരറ്റിന്റെ അതേ കളറിലിരിക്കണം ഫിഷ്. ഇവിടെ തന്നെ വേണം. നല്ല വെയിറ്റ് നല്ല ഫിഷ്. സൂപ്പർ. എനിക്ക് ഇഷ്ടപ്പെട്ടു അതേ കളറൊക്കെ കൂടെ. ആ അടിപൊളി. അപ്പോൾ ഇപ്പോൾ നമ്മൾ വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോവാണ്. കാരണം ഒത്തിരി നേരം നമുക്കിവിടെ നിന്ന് സമയം കളയണ്ട. പക്ഷേ അടിപൊളി ഫിഷ് ഇട്ടാൽ പറയാതിരിക്കാൻ വയ്യ. നല്ല ചീപ്പ് വിലയ്ക്ക് നമ്മളിവിടെ ഒരു ദിവസം 2 ദിവസം കൂടെ ഇവിടെ തന്നെ ദുബായിൽ തന്നെ സ്റ്റേ ചെയ്യുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ അവിടെ നിന്ന് ഫിഷ് മേടിച്ചുകൊണ്ട് പോയി പൊള്ളിച്ചൊക്കെ കഴിച്ചേനെ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഭയങ്കര ചൂടിട്ടാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂട്. AMG വേൾഡ് ഇതെല്ലാം കവർ ചെയ്യാനുണ്ട്.